അവൻ മുക്കട ബോർഡർ ഇങ്ങോട്ട് ഇറങ്ങിയ, പിന്നെ അവൻ ഇവിടെ നിന്ന് തിരിച്ചു പോണോന്ന് ഞാൻ തീരുമാനിക്കും. അതിന് എത്ര വലിയ പോലീസുകാർ വന്നെന്ന് പറഞ്ഞാലും കണ്ണൂർന്ന് പുള്ളാർ ഇറക്കേണ്ട കാര്യമൊന്നുമില്ല, ഞാൻ മാത്രം മതി, ഞാൻ ഒറ്റക്ക് മതി, കേട്ടില്ല, നിന്നെ ഒന്ന് ഒതുക്കാൻ വേണ്ടിട്ട് കണ്ണൂരിലെ പുള്ളാറൊന്നും പാണ്ട. തൊപ്പിയുടെ കൊല്ല ഇനോഗ്രേഷൻ ആണ് വിഷയം. അപ്പൊ ഈ തൊപ്പിയുടെ ഇനോഗ്രേഷൻ എന്ന് പറയുമ്പോ തന്നെ ഭൂരിഭാഗം പേർക്ക് ഈ തൊപ്പിനെ ഫോളോ ചെയ്ത് വന്നേക്കണവർക്കും അതേപോലെ ഈ തൊപ്പിനെ പറ്റി എന്തെങ്കിലുമൊക്കെ കേട്ടേക്കണവർക്കൊക്കെ എല്ലാവർക്കും ഓർമ്മ വന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ മലപ്പുറത്ത് വളാഞ്ചേരിനകത്ത് പുള്ളിക്കാരൻ്റെ ഒരു ഇനോഗ്രേഷൻ ആയിരുന്നു. മിക്കവർക്കും ഓർമ്മ വന്ന ഒരു സംഭവം എനിക്ക് അത് അത്രത്തോളം വിവാദമായത് അവിടെ ഒരു പാട്ടൊക്കെ പാടിയ ഒരു വിഷയമൊക്കെ ഉണ്ടായല്ല, എന്നിട്ട് പോലീസ് വന്ന് വാതിലൊക്കെ ചവിട്ടിപ്പിടിച്ച അതൊക്കെ ആ ഒരു വിഷയം. അപ്പൊ അത്രയും ഒരു ഇനോഗ്രേഷന്റെ ഒരു പേരിനകത്ത് തൊപ്പി അത്രയും ക്രൂശിക്കപ്പെട്ടൊരു സംഭവമൊക്കെ ഉണ്ടായി ആ ഒരു ടൈമിനകത്തൊക്കെ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇപ്പതേ കഴിഞ്ഞ ദിവസം തൊപ്പി ചാലക്കുടിനകത്ത് വന്നൊരു ഇനോഗ്രേഷൻ ഒക്കെ ചെയ്ത്, അപ്പൊ അതൊക്കെ നല്ല അടിപൊളിയായിട്ട് പോയിട്ട് ഇപ്പതേ പുള്ളി അടുത്ത് കൊല്ലത്ത് ചെയ്യാൻ പോണേ. അപ്പൊ ഈ കൊല്ലത്ത് ഇനോഗ്രേഷന് വേണ്ടി പോവാനിരിക്കുന്ന സമയത്താണ് കൊല്ലത്തുള്ള ഒരുത്തം വന്നിട്ട് ഭയങ്കര രീതിക്കുള്ള വെല്ലുവിളിയും കാര്യങ്ങളൊക്കെ, അതായത് കൊല്ലത്ത് കാലുകുത്തി കഴിഞ്ഞാൽ നീ പിന്നെ തിരിച്ചു പോകൂല എന്നുള്ള രീതിക്കുള്ള പല സംസാരങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പൊ നമുക്ക് ആദ്യം തന്നെ ഈ അവൻ പറയുന്ന കുറച്ച് കാര്യങ്ങൾ അതും നമുക്ക് കേട്ടുനോക്കാം, എന്നിട്ട് നമുക്ക് ബാക്കി പറയാം. പൊന്നു മക്കളെ ഇടിക്കുന്നിടി ചില്ലറ ഇടിയല്ല അടിക്കുന്നത്, പിന്നെ അവൻ മുക്കട ബോർഡർ ഇങ്ങോട്ട് ഇറങ്ങിയ, പിന്നെ അവൻ ഇവിടെ നിന്ന് തിരിച്ചു പോകണോന്ന് ഞാൻ തീരുമാനിക്കും. അതിന് എത്ര വലിയ പോലീസുകാർ വന്നെന്ന് പറഞ്ഞാലും ഇനി എത്ര വലിയ അവന്റെ കൂടെ ബ്ലാക്കാറ്റ്സോ അവന്റെ ഫാൻസോ ഏത് ആയിരമാരോ വന്നെന്ന് പറഞ്ഞാലും എനിക്കൊരു ഓക്കെ. അപ്പൊ അവൻ തീരുമാനിക്കും എന്നാണ് പറയണത്, അതായത് തൊപ്പി അവിടെ വന്നോ വേണ്ടയോ തൊപ്പി അവിടെ വന്നു കഴിഞ്ഞാൽ എന്തു ചെയ്യണം ഇടിക്കണോ അതൊക്കെ അവൻ തീരുമാനിക്കുമെന്നാണ് പറയണത്. അത് പോലീസ് ആണെങ്കിലും അവനെ ഒന്നും ചെയ്യൂല എന്നുള്ള രീതിക്കാണ് ഇവൻ പറയണേ. ഇവന് പറയണേട്ടാ തോന്നുന്നു കൊല്ലം ഫുള്ള് ഏതാണ്ട് അവന്റെ കയ്യിലാണെന്നുള്ള രീതിക്കാണ് ഇവൻ പറയണേട്ടാ തോന്നുന്നത്. പിന്നെ ഇതൊക്കെ ഇങ്ങനെ പബ്ലിക്കായിട്ട് വന്നിട്ട് ഇമാതിരി വെല്ലുവിളിയും കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് കേസൊന്നും വരില്ല എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. കാര്യം ഇങ്ങാതിരി സംഭവമൊക്കെ പബ്ലിക്കായിട്ട് പറഞ്ഞാൽ അപ്പൊ തന്നെ സാധാരണ കേസൊക്കെ എല്ലാവർക്കും വരുന്നതാണ്. അപ്പൊ ഇവൻ എന്താണ് കേസൊന്നും മഞ്ഞില്ലേ എന്ന് ഇനി കേസ് വന്നിട്ടുണ്ടാന്ന് പറഞ്ഞുകൂടാട്ടാ. അപ്പൊ ഈ ഒരു സംഭവമാണ് ഇവൻ വന്നിട്ട് പറഞ്ഞത്. അപ്പൊ ഈ കൊല്ലം എന്ന് പറയുമ്പോ തന്നെ അല്ലെങ്കിൽ തന്നെ കൊല്ലത്തിന് അത്യാവശ്യം നല്ല രീതിക്ക് ചീത്തപ്പേരുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പൊ നമ്മുടെ ഈ പപ്പടത്തിന്റെ കേസൊക്കെ ആണെങ്കിലും അതൊക്കെ ആണെങ്കിലും കൊല്ലം ഈ മിണ്ടിയ തല്ലും എന്നുള്ള രീതിക്കുള്ള കൊല്ലത്തിനൊരു ഇമേജും മൊത്തത്തിൽ പൊതുവേ ഉണ്ട്. അപ്പൊ അതിന്റെ കൂടെ ഇവന്റെ ഈ ഒരു സാധനവും കൂടെ വരുമ്പോഴത്തേക്കും കൊല്ലംകാരെ ഒന്നും കൂടെ അങ്ങോട്ട് താഴ്ത്തി കെട്ടുന്ന രീതിക്കാണ് ഇവന്റെ ഈ ഒരു സംസാരം കൊണ്ട് വന്നെ. ഇവനെ കൊണ്ടൊന്നും പ്രത്യേകിച്ച് ആ നാടിനോ വീടിനോ ഒന്നും യാതൊരു ഗുണവും ഉണ്ടാവില്ല. പക്ഷേ അവനെ കൊണ്ട് ആ നാടിന് കുറച്ചും കൂടെ പേര് ദോഷം ഉണ്ടാക്കി കൊടുക്കാനായിട്ട് അവനെ കൊണ്ട് സാധിച്ചിട്ടുണ്ട്. അപ്പൊ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഇപ്പൊ തൊപ്പീനെ എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നൊന്നുമില്ല. അപ്പൊ പലർക്കും തൊപ്പീനെ ഭൂരിഭാഗം പേർക്കും തൊപ്പീനെ ഇഷ്ടപ്പെടാത്തവരൊക്കെ ആയിരിക്കാം. പക്ഷേ എന്നാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾ ഇഷ്ടപ്പെടണ്ട. പക്ഷെ ഒരാളൊരു സ്ഥലത്ത് വരുമ്പോഴേക്കും അയാളെ തല്ലും അയാളെ പിന്നെ തിരിച്ചു പോകൂല എന്നുള്ള രീതിക്കൊക്കെ പറയാനായിട്ട് നിങ്ങൾക്ക് ആരാണ് അവകാശം തന്നെയെന്ന് എനിക്ക് മനസ്സിലാവാത്ത. ഇപ്പൊ നിങ്ങൾ ഇപ്പൊ കൊല്ലത്ത് വന്നെന്ന് പറഞ്ഞാൽ കൊല്ലം എന്ന് പറഞ്ഞാൽ നിങ്ങളും എഴുതി തന്നേക്കുന്ന സ്വത്തൊന്നുമല്ല, അതെന്ന് പറഞ്ഞാൽ അതൊരു ജില്ലയാണ്. അപ്പൊ അവിടെ ഒരു കടയുടെ ഇനോഗ്രേഷന് ഇൻവൈറ്റ് ചെയ്തിട്ടാണ് ഈ തൊപ്പി എന്ന് പറയുന്ന പുള്ളി വന്നത്. അപ്പൊ പുള്ളി അവിടെ വന്നിട്ട് പുള്ളിയുടെ പണിയെന്ന് പറഞ്ഞാൽ ഇനോഗ്രേഷൻ ചെയ്യാന്നുള്ള അത് ചെയ്തിട്ട് പുള്ളിക്കാരൻ പോവും. അപ്പൊ ഇതിന് ഈ കടന്ന് തല്ലും കൊല്ലും എന്നൊക്കെ പറയേണ്ട ആവശ്യം ഉണ്ടാകുന്നു എനിക്ക് മനസ്സിലാവുള്ള. ഇപ്പൊ ഈ ഒരു സംഭവത്തിന് ഇതിന് റിപ്ലൈ എന്നുള്ള രീതിക്ക്, അതായത് വെല്ലുവിളിക്ക് തിരിച്ചൊരു വെല്ലുവിളി എന്നൊക്കെ ഉള്ള രീതിക്ക് തൊപ്പി ലൈവിനകത്ത് കുറച്ച് കാര്യങ്ങൾ പറയേണ്ടത് നമുക്കൊന്ന് കണ്ടുനോക്കാം. ഇവനല്ല എന്നാ ചെയ്യണ്ടറിയ ഞാൻ പറയട്ടെ, നമ്മ കണ്ണൂർന്ന് പുള്ളറ ഇറക്കും. നീ ഇല്ലേ നിനക്ക് നീ കൊല്ലത്തിന് എത്ര പുള്ളറ കിട്ടോ എത്ര ആൾക്കാരെ കിട്ടോ അത്രയും ആൾക്കാരെയും കൊണ്ടുപോവാ. ഓക്കെ, ഞാൻ അടുത്തേക്ക് വേണ്ട, കണ്ണൂർന്ന് പുള്ളറ ഇറക്കേണ്ട കാര്യമൊന്നുമില്ല, ഞാൻ മാത്രം മതി, ഞാൻ ഒറ്റക്ക് മതി, കേട്ടില്ല, നിന്നെ ഒന്ന് ഒതുക്കാൻ വേണ്ടിട്ട് കണ്ണൂരിലെ പുള്ളറൊന്നും പാണ്ട, കേട്ടില്ല, ഞാൻ ഒറ്റക്ക് വന്നിട്ട് നിനക്ക് രോപത്തി തുടങ്ങ ബ്ലാക്ക് ക്യാറ്റ്സും ഉണ്ടാവില്ല, ഒരു ഉണ്ടാവില്ല, ഞാൻ ഒറ്റക്ക് ഒരു ബ്ലാക്ക് ക്യാറ്റ്സും ഇല്ല. ഓക്കെ, ബ്ലാക്ക് ഹെഡ്സ് ഇല്ല, നാളെ ബോഡി ഗാർഡ്സ് ഇല്ല, അപ്പൊ തൊപ്പി അവിടെ വെല്ലുവിളിയൊക്കെ ഏറ്റെടുത്തിട്ട് തൊപ്പി ഒറ്റയ്ക്ക് വരുമെന്നാണ് പറഞ്ഞേക്കണത്. അതായത് ബ്ലാക്ക് ക്യാറ്റ്സും വേണ്ട, പ്രൊട്ടക്ഷനും വേണ്ട, ആരും ഉണ്ടാവില്ല കൂടെ, പുള്ളി ഒറ്റയ്ക്ക് വരും എന്നുള്ള രീതിയാണ് തൊപ്പി പറഞ്ഞേക്കണത്. അപ്പൊ അത് എത്രത്തോളം പുള്ളി ഒറ്റയ്ക്ക് വരും, പിന്നെ തൊപ്പിയുടെ ലൈവിനകത്തൊക്കെ മുന്നേ പറഞ്ഞു കേട്ടായിരുന്നു, അതായത് ഈ തൊപ്പിയുടെ മറ്റേ ഡ്രൈവിംഗ് പഠിപ്പിച്ച ആ പുള്ളിക്കാരനെ ആ പുള്ളിയും കൂടെ വരും എന്നൊക്കെ നേരത്തെ പറഞ്ഞു കേട്ടായിരിക്കും. അപ്പൊ പിന്നെ പുള്ളിനെ കൂട്ടാണ്ട് വരുമോ അല്ലെങ്കിൽ തൊപ്പി ഒറ്റയ്ക്ക് വരുമോ ഒന്നും അറിഞ്ഞൂടാ. അപ്പൊ ഈ ഒരു ലൈവിനകത്ത് പുള്ളിക്കാരൻ പറയണമെന്ന് പറഞ്ഞാൽ പുള്ളി ഇപ്പൊ ഒറ്റയ്ക്ക് വന്ന് നെഞ്ചും പിരിച്ച് നേരിടും എന്നുള്ള രീതിക്കൊക്കെയാണ് പറയുന്നത്. അതെന്തായാലും അങ്ങനെ തന്നെ വേണമെന്നാണ് ഞാനും വിചാരിക്കുന്നത്. കാര്യം നമ്മളൊരാൾ വെല്ലുവിളിക്കുമ്പോഴത്തേക്കും നമ്മളങ്ങനെ പേടിച്ച് മാറിക്കേണ്ട കാര്യമൊന്നുമല്ല, നമ്മളപ്പോ നമ്മളങ്ങനെ നെഞ്ചും പിരിച്ച് അങ്ങോട്ട് ചെല്ലാം എന്നുള്ളതാ, ബാക്കിയെല്ലാം മണ്ണെടുത്ത് വെച്ച് കാണാം എന്നുള്ള ഒരു ലൈൻ. ഇവന്റെ നമ്പർ ഇവൻ വിളിച്ചിട്ട് എടുക്കുന്നില്ല, ഇവന് പേടിയാടാ, അവിടെ ചെക്കന് അവിടെ ഞാൻ പറയട്ടെ, ഓന് പേടിയാണ്, ഇത്രയും പേടിയുള്ള അവിടെ ഞാൻ ഒരു കാര്യം പറ്റേ, അത്ര ധൈര്യം ഉണ്ടെങ്കിൽ മുത്തനീ ലൈവിൽ അന്നിങ്ങോട്ട് വിളിക്കും.
അല്ലെങ്കിൽ ഞാൻ വിളിക്കുമ്പോ, ഞാൻ ഇപ്പൊ ലൈവിൽ ആയിട്ട് അങ്ങോട്ട് വിളിക്കുമ്പോ നീ ഫോൺ എടുക്കും, എനിക്ക് അത്ര ധൈര്യം ഉണ്ടെങ്കിൽ. അതാണ് ഇവന്മാർക്കൊക്കെ ഈ വന്നിട്ട് ഇപ്പൊ ഒരു വീഡിയോ എടുത്തിട്ട് ഇങ്ങനെ ഭയങ്കര രീതിക്കുള്ള വെല്ലുവിളിയും കാര്യങ്ങളും കാണുമ്പോഴത്തേക്കും അപ്പൊ ഭയങ്കര ധൈര്യമൊക്കെ ആയിരിക്കും. പക്ഷേ നമ്മൾ നേരിട്ട് കാണുമ്പോഴോ ഒന്നും ഇവന്മാർക്ക് അപ്പൊ നാക്ക് പൊങ്ങിയ അപ്പൊ കൈ പൊങ്ങിയ അങ്ങനത്തെ സംഭവം ഒന്നും ഉണ്ടാവില്ല. ഈ ഒരു സോഷ്യൽ മീഡിയനകത്ത് കടന്ന് ഈ കടന്ന് കളിക്കുമ്പോഴത്തേക്കും ഭയങ്കര രീതിക്കുള്ള ചങ്കൂറ്റവും അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ടാവും. അപ്പൊ എനിക്ക് ഇവന്റെ ഒരു കേസിനകത്തും എനിക്ക് അത് തന്നെ തോന്നുന്നത്. അതായത് ഇപ്പൊ വെല്ലുവിളിക്ക് ഇപ്പൊ മെയിൻ ആയിട്ട് നമുക്കാണെങ്കിൽ ഇങ്ങനെയും കൂടെ കാണാട്ടാ. അതായത് ഇപ്പൊ തൊപ്പിനെ പറ്റി ഒരു നാലിത് പറഞ്ഞു കഴിഞ്ഞാൽ കുറെ ആൾക്കാർ കാണും ഇപ്പൊ വെല്ലുവിളിച്ചിട്ട് തല്ലു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരുപാട് പേര് ഇവനെ ട്രോളാനും അതേപോലെ തന്നെ ഇവനെ എതിരെ പറയാനും ഇവനെ തെറി വിളിക്കാനൊക്കെ ആയിട്ട് ഒരുപാട് പേര് ഇവന്റെ അക്കൗണ്ട് എടുത്തു നോക്കിയും അങ്ങനെ റീച്ച് കിട്ടാനും വേണ്ടിയിട്ടാവാം. അപ്പൊ നമുക്ക് ഞാൻ ഒരു കാര്യം പറട്ടെ, മലപ്പുറത്തെ പോലെ അല്ല ടക്കോ, മലപ്പുറത്തെ കൊണ്ടോട്ടി ആയമോ ഇതുവല്ല ഇതേ ഉള്ളൂ. ഇത് കൊല്ലത്ത് എന്ന് പറഞ്ഞ ഈ ചപ്രി ഈ ഇവര് തീട്ട പുള്ളറാണ്. ഈ അടിക്കാനും ചവിട്ടാനും മാത്രം അറിയുന്ന പുള്ളറ്, അടിക്ക വെറു അടി ഇങ്ങനത്തെ പുള്ളറ്, തീട്ട പുള്ളറ്. ആ കാര്യം പറയാല, ഇവരിങ്ങനെ വെറു അടിക്ക ആരെങ്കിലും അടിക്ക എന്നിട്ട് എന്തെങ്കിലും ചെയ്യും, ഇങ്ങനെ തെറി വിളിക്ക അടിക്ക, ഇതിന് മാത്രമേ ജീവിക്കുന്ന കുറെ ഫ്യൂരീസ് ഇങ്ങനെ ഉണ്ട്. കുറച്ചുണ്ടടാ കൊല്ലങ്ങാറെ പറയിപ്പിക്കാൻ വേണ്ടി ഇങ്ങനത്തെ കുറച്ച് നൊട്ടങ്ങളുണ്ട്. ഇവരാണ് ഞാൻ പറയട്ടെ, ഇവരെ പോലുള്ള ആൾക്കാരാണ് ബാക്കി കൊല്ലംകാരെയും കൂടി. ഇവരെല്ലാം ഈ പപ്പടത്തിന്റെ ലേസിനെല്ലാം അടിയുന്ന ഇവരാണ്, ഈ ടീമാണ് ഇവര് ചെയ്യുന്നതിനാണ് ബാക്കി കൊല്ലംകാരും കൂടി കേൾക്കുന്നത്. മനസ്സിലായോ? സത്യം. കാര്യം ഇവനെ പോലുള്ളവന്മാര് തന്നെയാണ് ഇപ്പൊ ഈ കൊല്ലത്തിനാണെങ്കിലും ഓരോ ജില്ലകൾക്കും ഉണ്ടാവും ഇതേപോലുള്ള ഒരു ശാപങ്ങൾ എന്നാണ് പറയാനുള്ളത്. കാര്യം ആ ജില്ലക്കാരെ തന്നെ പറയിപ്പിക്കാൻ വേണ്ടിട്ട് കുറെ എണ്ണങ്ങൾ ഉണ്ടാവും. അപ്പൊ അതിനകത്തൊരുത്തനായിട്ട് തന്നെ ഇവനെ നമുക്ക് കണക്കൂട്ടാൻ പറ്റുള്ളൂ. അപ്പൊ ഈ തൊപ്പി പറഞ്ഞ ഈ ഒരു സംഭവത്തിനോട് ഞാൻ യോജിക്കുന്നുണ്ട്. കാര്യം ഇവനെ ഈ കിടന്ന് പറയണതുകൊണ്ട് അവന്റെ ആ ജില്ലക്ക് തന്നെ ഒരു മാനക്കേട് പോലത്തെ ഒരു സംഭവമാണ്. നാളെ നീ അവന്റെ മുന്നിൽ പോവണ്ട നീ തീരും. എടാ മുത്തേ, നിനക്ക് ആള് തെറ്റിയാകാം. ഞാൻ പറയട്ടെ, ഇങ്ങനെ പല സ്ഥലത്തും പല ഭീഷണിയും കണ്ടിട്ട് തന്നെയാണ്. ഞാനൊരു കാര്യം പറയട്ടെ, കണ്ണൂർ ഇരട്ടിയിൽ പോകുമ്പോൾ ഇതേപോലെ ഒരു ഭീഷണി തന്നെ ഓർമ്മ ഉണ്ട്. നിങ്ങൾക്ക് മല്ലു ട്രാവലിൻ്റെ അടുത്തേക്ക് പോകുമ്പോൾ ഇങ്ങനെ കൊന്നു കളയുന്ന ഒറ്റ ഭീഷണി എടുത്തില്ല, ആടെ ആ ഒറ്റക്ക് കയറിപ്പോയതാ. മനസ്സിലാ? കണ്ണൂര് അവരെ ഗല്ലിയിൽ അവരെ ഇതിന്റെ നടുക്ക് ഇരട്ടിയിൽ നടുക്ക് വരികയാണെന്ന്. മനസ്സിലാ? അത്രയും ഡേഞ്ചർ ഒന്നും ഇല്ലല്ലോ കൊല്ലം എട്ടാ. ഓക്കെ, അപ്പൊ മല്ലു ട്രാവലർ ആയിട്ട് മുന്നേ പുള്ളിക്കാരൻ ഇതേപോലെ തന്നെ ഒരു ഇനോഗ്രേഷന്റെ പരിപാടിയൊക്കെ ഉണ്ടായി തൊപ്പിക്ക്. അപ്പൊ ആ ഒരു സംഭവമാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അതിന് പോകുന്ന ആ ഒരു സംഭവമൊക്കെ ഞാൻ കേട്ടേച്ച്, പിന്നെ അവിടെ പോയി കഴിഞ്ഞിട്ട് ഈ പറഞ്ഞതുപോലെ ഇങ്ങനെ ഒറ്റയ്ക്ക് അവിടെ കയറി ചെന്നോ ഇതൊന്നും എനിക്ക് അറിഞ്ഞുകൂടാട്ടെ. ഇതിനകത്തൊക്കെ തൊപ്പി ആയതുകൊണ്ട് ഇതിനകത്തൊക്കെ എത്രത്തോളം തള്ളുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് നമുക്കൊന്നും പറയാൻ പറ്റില്ല. തൊപ്പി ആയതുകൊണ്ട് തന്നെ തൊപ്പിയുടെ ഇത്തിരി എരിവും പുളിയൊക്കെ ചേർത്തിട്ടായിരിക്കും പുള്ളിക്കാരൻ ഇതിനകത്ത് പറഞ്ഞേക്കണം. അപ്പൊ അതെന്തായാലും അങ്ങനെ പോട്ടെ. ഇപ്പൊ കൊല്ലത്തെ ഇനോഗ്രേഷനാണ് നമ്മുടെ ഇവിടുത്തെ വിഷയം. അപ്പൊ കൊല്ലത്തെ ഇനോഗ്രേഷന്റെ അത് എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, ഇപ്പൊ അവരെ ഒരു ഇനോഗ്രേഷൻ വിളിക്കുമ്പോഴത്തേക്കും തൊപ്പി മാനിയോട്ട് അവിടെ ചെന്നിട്ട് ഇനോഗ്രേറ്റ് ചെയ്തിട്ട് തിരിച്ചു വരികയാണെങ്കിൽ പിന്നെ എന്താണ് അതിനകത്ത് പ്രശ്നം? തൊപ്പി അവിടെ ചെന്നിട്ട് വല്ല വേണ്ടാതെ ഇനോക്ക് വിളിച്ചു പറയാനാണെങ്കിൽ പിന്നെ നമുക്ക് പറയാം. എന്നാ പോലും ഇപ്പൊ തല്ലും കൊല്ലും അങ്ങനെയൊന്നും പറയാനായിട്ട് ആർക്കുള്ള അവകാശം ഇല്ലാന്ന് തന്നെ എനിക്ക് പറയാനുള്ള. അപ്പൊ എന്താണ് ഇതിനെപ്പറ്റി നിങ്ങൾക്ക് പറയാനുള്ളത്? ഈ വീഡിയോയുടെ കമന്റ് ചെയ്യുക. അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രമല്ല സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ എല്ലാവർക്കും അടുത്തൊരു വീഡിയോ കാണാൻ തുടങ്ങി.